പാണ്ടികശാല ചോലവളവിൽ മിനി പിക്കപ്പ് വാൻ ലോറിക്ക് പിറകിലിടിച്ച് അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ദേശീയപാത 66-ലെ പാണ്ടികശാല ചോലവളവിൽ മിനി പിക്കപ്പ് വാനും ചരക്ക് ലോറിയും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് ലോറിയുടെ പുറകിൽ മിനി പിക്കപ്പ് വാൻ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് വാനിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഡ്രൈവർ ക്യാബിനുള്ളിൽ കുടുങ്ങിയത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. അപകടം നടന്നയുടൻ ഓടിയെത്തിയ പ്രദേശവാസികളായ നാട്ടുകാർ ഏറെ നേരം ശ്രമിച്ചാണ് ക്യാബിൻ പൊളിച്ച് ഡ്രൈവറെ പുറത്തെടുത്തത്. പരിക്കേറ്റ ഡ്രൈവറെ ഉടൻ തന്നെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ചെറിയ രീതിയിൽ ഗതാഗത തടസ്സമുണ്ടായെങ്കിലും പോലീസും നാട്ടുകാരും ചേർന്ന് വാഹനം റോഡിൽ നിന്നും മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ന്യൂസ് ഡെസ്ക് 3 Max Live.